नमस्कार। इंडियन प्रधानमंत्री नरेंद्र मोदी सहायम तेड़ी पाक अधिनिवेश कश्मीरी कूट बलात्संग इरयाय पेंगुटी रिलान इवर क्रूर कूट बलात्संग इरयायर इवर नीति मुटा वादल मुंबत वीडियो इवर तेरी पीड़न तुरंत अस्सलाम वालेकुम। मेरा ताल्लुक पाकिस्तान के ज़ेरे इंतज़ामिया जम्मू कश्मीर से है। मेरा केस गैंग रेप, ब्लैकमेलिंग और अपहरण तमान का है। मैं पिछले 7 सालों से इंसाफ के लिए दरबदर की ठोकरें खाने पर मजबूर हूं। मुझे जो है पाकिस्तान के ज़ेरे इंतज़ामिया जम्मू कश्मीर की पुलिस ने, यहाँ की गवर्नमेंट्स ने और यहाँ की अदालतों ने इंसाफ फराहम नहीं किया, तो इसलिए जो है मैं आज अपने इस वीडियो प्रोग्राम में प्राइम मिनिस्टर ऑफ इंडिया मोदी जी से अपील करना चाहती हूँ कि वो हमें हमारी रियासत में आने की इजाज़त दें। मेरे बच्चों की जानों को खतरा है। पाकिस्तान के ज़ेरे इंतज़ामिया जम्मू कश्मीर पुलिस और यहाँ का साबिक सीनियर वजीर चौधरी तारिक फरूक किसी भी वक्त मुझे, मेरे बच्चों और मेरे शोहर को कत्ल कर देंगे, तो इसलिए मैं प्राइम मिनिस्टर ऑफ इंडिया मोदी जी से ये कहना चाहती हूँ कि वो जो है हमें हमारी रियासत में आने की इजाज़त दें, हमें प्रोटेक्शन दें। कई 7 वर्षमाई नीति की वेंडी पोराडना ओरु कूट बलात्संग इरयाणु ഞാൻ ഞങ്ങളെ ഇന്ത്യയിലേക്ക് വരാൻ അനുവദിക്കണമെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിക്കുന്നു। എൻ്റെ കുട്ടികളുടെ ജീവൻ അപകടത്തിലാണ്। പോലീസിൽ നിന്നും പിഒയ്ക്കിലെ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനായ ചൗധരി താരിഖ് ഫാറൂഖിൽ നിന്നും ജീവന് ഭീഷണി നേരിടുകയാണ്। ഞങ്ങൾക്ക് അഭയവും സംരക്ഷണവും നൽകണമെന്ന് പ്രധാനമന്ത്രി മോദിയോട് അഭ്യർത്ഥിക്കുകയാണ്। എനിക്ക് നീതി ലഭ്യമാക്കുന്നതിൽ പാക് അധിനിവേശ കാശ്മീരിലെ പോലീസും സർക്കാരുകളും നീതിന്യായ വ്യവസ്ഥയും പരാജയപ്പെട്ടു। വികാരഭരിതമായ വീഡിയോ സന്ദേശത്തിൽ പെൺകുട്ടി പറയുന്നു, താൻ മാത്രമല്ല നിരവധി പെൺകുട്ടികൾ ഇതേ തരത്തിൽ ബലാത്സംഗത്തിനിരയായി ഭയന്ന് ജീവിക്കുന്നുവെന്നും യുവതി വെളിപ്പെടുത്തുന്നുണ്ട്। ഫാറൂൺ റഷീദ്, മാമൂൺ റഷീദ്, ജമീൽ ഷാഫി, വക്കാസ് അഷ്റഫ്, സനം ഫാറൂൺ എന്നിവരും മറ്റു 3 പേരുമാണ് തന്നെ ഉപദ്രവിച്ചതെന്നും ഇവർ വ്യക്തമാക്കി। പോലീസിനെയും പ്രാദേശിക രാഷ്ട്രീയക്കാരെയും സമീപിച്ചെങ്കിലും നീതി ലഭിച്ചില്ല। പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവർക്ക് അതിജീവിത നിരവധി കത്തുകൾ എഴുതിയിരുന്നു, എന്നാൽ തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രതികരണങ്ങളാണ് ലഭിച്ചതെന്ന് ഇവർ പറയുന്നു। വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്।